നിങ്ങളുടെ വണ്ടിയുടെ കേടായ ഹോൺ ഒരു ചരടും സ്ക്രൂ ഡ്രൈവറും ഉപയോഗിച്ച് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ വെച്ച് തന്നെ ശരിയാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണ് ഹോൺ ട്യൂൺ ചെയ്യാൻ പോകുന്നതെങ്കിൽ അതിൻ്റെ ഇഗ്നിഷൻ കീ ഓഫ് പൊസിഷനിൽ വെച്ചതിന് ശേഷം ഹോണിൻ്റെ സ്വിച്ച് ഒരു ചരട് ഉപയോഗിച്ച് ഇതുപോലെ പ്രസ് ചെയ്ത് കെട്ടിവെക്കണം. നിങ്ങൾ ഹോൺ ട്യൂൺ ചെയ്യുന്ന സമയത്ത് ഹോൺ സ്വിച്ച് പ്രസ് ചെയ്ത് പിടിച്ചു തരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടിവെക്കണമെന്നില്ല. ഇനി നമ്മൾ ഇഗ്നിഷൻ കീ ഓണാക്കി കഴിഞ്ഞാൽ ഹോണിൻ്റെ സ്വിച്ച് കെട്ടിവെച്ചിരിക്കുന്നത് കൊണ്ട് അത് പ്രസ് ചെയ്ത് പിടിച്ചതിന് തുല്യമാകും. ഇനി നമുക്ക് ഹോൺ ട്യൂൺ ചെയ്യാൻ തുടങ്ങാം. ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ എടുത്ത് ഇരിക്കുന്നതിനനുസരിച്ച് മെല്ലെ മെല്ലെ സൗണ്ട് വരുന്നതാണ്. ക്ലിയർ ആയിട്ടുള്ള നല്ല ഉച്ചത്തിലുള്ള ശബ്ദം വരുന്നതുവരെ നമുക്ക് ഈ ട്യൂണിങ് കണ്ടിന്യൂ ചെയ്യണം. വിശദമായ വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.